സൗഹൃദ ഭാവത്തോടെ നിരീക്ഷിക്കുക, നിരന്തരമായി മനസ്സിലാക്കുക, ആസൂത്രണത്തോടെ സഹായിക്കുക എന്ന തലക്കെട്ടോടെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പുതിയ പദ്ധതിയാണ് സഹിതം. എന്താണ് സഹിതം? ഒറ്റവാക്കിൽ പറഞ്ഞാൽ സ്റ്റുഡന്റ് ഡിജിറ്റൽ പ്രൊഫൈലിംഗ്. വിദ്യാഭ്യാസം എന്നത് കേവലം പാഠപുസ്തകത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ലെന്നും കുട്ടിയുടെ സമഗ്രമായ വികസനമാണ് അത് ലക്ഷ്യം വെക്കുന്നതെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കൃത്യമായി പ്രാവർത്തികമാക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് വിവിധങ്ങളായ പരിപാടികൾ കാലാകാലങ്ങളായി ചെയ്തു വരുന്നു. ഉദാഹരണത്തിന് ഗൃഹസന്ദർശനം, അഭിമാന രേഖ, എന്റെ കുട്ടി പദ്ധതി തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ കൃത്യമായി നടക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം പദ്ധതികളുടെ ഒരു പ്രധാന പോരായ്മ, ഒരു ക്ലാസ്സിലെ ടീച്ചർ ഒരു കുട്ടിയെക്കുറിച്ച് നേടിയ വിവരങ്ങളൊക്കെ കുട്ടി മറ്റൊരു ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്കും ആ ക്ലാസ്സിലെ ടീച്ചർക്ക് കൈമാറ്റം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ്. ഒന്നാം ക്ലാസ്സിലെ ഒരു കുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കുട്ടി ഒരു യു പി ക്ലാസ്സിലോ ഹൈസ്കൂളിലോ എത്തുമ്പോഴേക്കും ശരിയായ രീതിയിൽ കൈമാറ്റം ചെയ്യാൻ സാധ്യമാകുന്നില്ല എന്ന കണ്ടെത്തലിൽ നിന്നാണ് ഈ ഡിജിറ്റൽ സ്റ്റുഡന്റ് പ്രൊഫൈലിംഗ് എന്ന ആശയം പൊതുവിദ്യാഭ്യാസ വകുപ്പ് അവതരിപ്പിച്ചത്. എങ്ങനെയാണ് ഈ ഡിജിറ്റൽ സ്റ്റുഡന്റ് പ്രൊഫൈലിംഗ് വർക്ക് എന്ന് നമുക്ക് നോക്കാം. ഇത് ആദ്യമായിട്ട് ജില്ലയിൽ ഒരു പൈലറ്റ് ലോഞ്ച് പോലെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജില്ലയിലെ 10 സ്കൂളുകളെ തിരഞ്ഞെടുത്ത് ഒരധ്യാപകർക്ക് 30-ൽ കുറയാത്ത കുട്ടികളെ നൽകുന്നു. ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ടീച്ചർ കളക്ട് ചെയ്യുകയും സഹിതം എന്ന വെബ്സൈറ്റിൽ മേഖലകൾ അടിസ്ഥാനമാക്കി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ രേഖപ്പെടുത്തിയ വിവരങ്ങൾ ഓരോ അധ്യയന വർഷവും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സാമൂഹ്യശേഷി, ഭാഷാശേഷി, ഗണിതശേഷി, സാമൂഹിക അവബോധം, ശാസ്ത്ര അഭിരുചി എന്നീ മേഖലകളായാണ് സഹിതം വെബ്സൈറ്റിൽ തരംതിരിച്ചിട്ടുള്ളത്. ഉടൻ തന്നെ കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലും ഈ പദ്ധതി വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ ടീച്ചേഴ്സ് എങ്ങനെയാണ് സഹിതത്തിൽ ലോഗിൻ ചെയ്യുന്നതെന്നും ഡാറ്റ ഇൻപുട്ട് ചെയ്യുന്നതെന്നും വിശദമായി പറയുന്നതായിരിക്കും. ഞാൻ അദീന ഡേസി, ടീച്ചിംഗ് ടെക്സ്റ്റ്.